വൈദികരുടെയും കന്യാസ്ത്രീമാരുടെയും ശമ്പളത്തിൽ നിന്ന് വരുമാന നികുതി പിടിക്കാമെന്ന് ഹൈക്കോടതി. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരായ വൈദികർക്ക് ഇളവ് നൽകാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദ പ്രകാരം മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ഇളവ് അനുവദിക്കാനാകില്ലെന്നാണ് ഉത്തരവ്. TDS പിടിക്കുന്നതിനെതിരെ കന്യാസ്ത്രീകൾ അടക്കം നൽകിയ അപ്പീലുകൾ തള്ളിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഉത്തരവ്. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഈ ഉത്തരവിലെ കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ് ശ്രീകാന്ത്? സ്മിത, ദാരിദ്ര്യം നിത്യവ്രതമാക്കിയവരാണ് സന്യസ്തരായിട്ടുള്ള ആളുകളെന്നും അതിനാൽ തന്നെ സന്യസ്തരുടെ വരുമാനം സഭയിലേക്കാണ് പോകുന്നത്, നികുതി ഈടാക്കരുത്, ഇതായിരുന്നു ഹർജിക്കാരുടെ വാദം. 2014 മുതലാണ് പുരോഹിതന്മാരുടെയും കന്യാസ്ത്രീമാരുടെയും ശമ്പളത്തിൽ നിന്നും TDS പിടിച്ചു തുടങ്ങിയത്. ഇത് എതിർത്തുകൊണ്ടാണ് ഈ കന്യാസ്ത്രീകൾ അടക്കം അപ്പീൽ നൽകിയത്. എന്നാൽ ഈ അപ്പീൽ ഹൈക്കോടതി തള്ളുകയാണ് ഉണ്ടായത്. വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളത്തിൽ നിന്നും വരുമാന നികുതി പിടിക്കാമെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരായ വൈദികർക്ക് ഇളവ് നൽകാനാകില്ലെന്നും കോടതി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദ പ്രകാരം മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ഇളവ് അനുവദിക്കാനാകില്ലെന്നും കോടതി അടിവരയിട്ട് പറഞ്ഞു. മാത്രമല്ല നിയമപ്രകാരം നികുതി ഈടാക്കുന്നത് മതസ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമല്ലെന്നും കോടതി വ്യക്തമാക്കി. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനുമെന്നും ഡിവിഷൻ ബെഞ്ച് ഈ ഉത്തരവ് അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. സ്മിത, ശരി, ശ്രീകാന്താണ് കൂടുതൽ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ചേർന്നു.